ഫാമിലി കുറെ നാളത്തെ ഗ്യാപ്പിന് ശേഷം ഞങ്ങൾ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. ലോക്ക്ഡൌണിൽ ഞങ്ങൾക്ക് സ്ഥലങ്ങളിൽ പോകാൻ പറ്റിയിരുന്നില്ല. പക്ഷെ ഇനി ഇവിടെ ഞങ്ങളുടെ വീഡിയോസ് ഉണ്ടാവും. അപ്പൊ ഇതുവരെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇന്ന് ഞങ്ങൾ പോകാൻ പോണത് തൂമാൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. തൂമാൻ എന്ന് പറഞ്ഞ ഇവരെ മുന്നിൽ പോയിട്ടുണ്ട്. ഞങ്ങൾ ഫാമിലി മുന്നിൽ പോയ സ്ഥലമാണ്. സിയാൻഡി പറഞ്ഞുതരും. അവിടെ ഒരു വെള്ളച്ചാട്ടം പോലെ ആണ് സ്ഥലം. പാറയുടെ മുകളിൽ നിന്ന് വെള്ളം വരുന്നത് വെള്ളച്ചാട്ടമാണ് ഉള്ളത്. ഇത് സസ്പെൻസ് ആയിട്ട് ഇരിക്കട്ടെ, ബാക്കി നമുക്കപ്പോ വീഡിയോയിൽ കാണാം. ഇത് തൂമാനത്തേക്ക് പോണ വഴിയാണ്. ശരിക്കും നല്ലൊരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെ പോണ എഫക്റ്റാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ പോകുമ്പോൾ കിട്ടുക. അപ്പോൾ ഓട്ടുപാറ സെൻറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു മുസ്ലിം പള്ളിയുടെ സൈഡിൽ കൂടിയാണ് തൂമാനത്തേക്ക് എത്തുക. അപ്പോൾ അത് സെൻറ്ററിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. തൂമാനത്തേക്കുള്ള വഴി ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. അപ്പോൾ ഒരു അടിപൊളി എഫക്റ്റാണ് നമുക്ക് ഇതിൻ്റെ നടുക്കി രണ്ട് സൈഡും കാടായിട്ട് നടുക്കി കൂടെ പോകാൻ നല്ലൊരു സെറ്റപ്പ് സ്ഥലമാണ്. അപ്പോൾ നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം. ഹലോ, അപ്പോൾ നമ്മൾ തൂമാനത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ഇടവഴി കൂടിയാണ് നമ്മൾ നടക്കണത്. അപ്പോൾ കുറച്ച് ഇപ്പം മഴയൊക്കെ പെയ്യണോണ്ട് ചെളിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം ഉള്ളിലേക്ക് പോയിട്ടുള്ള ഒരു വാട്ടർഫോൾസാണ് തൂമാനം വാട്ടർഫോൾസ്. കുറച്ചധികം ദൂരം ഉള്ളിലേക്ക് നടക്കണം. എന്നാലും നടക്കുമ്പോൾ നമുക്കതിന് ബോറടിക്കില്ല. നല്ല എൻ്റർടൈനിങ് ആയിട്ട് ചുറ്റും കാടിൻ്റെ ഉള്ളിൽ കൂടെ ഒരു യാത്ര. അപ്പോൾ നടന്ന് നമുക്ക് തൂമാനം വാട്ടർഫോൾസ് എത്തിയിട്ട് കാണാം. എല്ലാവരും ഭയങ്കര ആകാശമാണ്, അതായത് ഒട്ടും മേടിക്കാനില്ല. ഇത് വെള്ളത്തിൽ പോകുന്ന വേണ്ട, അതിന്റെ ഉള്ളിൽ തന്നെ നമ്മൾ എല്ലാരും വെള്ളത്തിൽ കളിക്കാനുള്ള ആകാശത്തോടാണ് ഇരിക്കണത്. വെള്ളത്തിൽ കളി കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. അപ്പോൾ നമ്മൾ ഈ ഇതുകൂടെ ഒരു പാടത്തിൽ കൂടെയൊക്കെയാണ് നമ്മൾ തൂമാനത്തേക്ക് എത്തിയത്, വാട്ടർഫോൾസിലേക്ക് എത്തിയത്. അപ്പോൾ നമ്മൾ വരണ വഴിയിൽ ഒരു ചെറിയ തോട് കാണാനുണ്ട്. അപ്പോൾ അവിടെ കളിച്ചത് പോരാന്ന് വെച്ചിട്ട് ഞങ്ങൾ ഒന്നും കൂടി തോടിൽ ഇറങ്ങാണ്. അപ്പോൾ അതെ, അവരൊക്കെ കളിയാണ്. ചെറിയ പിള്ളേരൊക്കെ നല്ല കളിയിലാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഒരു അടിപൊളി സ്ഥലമാണ്. പറ്റുന്നവരെല്ലാവരും വരണം. തൂമാൻ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. നമ്മൾ ബാക്കി എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അവസാനിക്കുന്നു. എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.